സ്കൂളിലെ പ്രതിവാര വാർത്താ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്ത വായിക്കുന്നത് അധ്യാദേവ് 2C. പ്രധാന വാർത്തകൾ. വിവാഹപ്രായം ബിൽ നാളെ പാർലമെന്റിൽ. ശബരിമലയിൽ കൂടുതൽ ഇളവുകൾ. 89 രാജ്യങ്ങളിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചു. വാക്സിൻ എടുക്കാത്ത കോവിഡ് രോഗികൾക്ക് സൗജന്യ ചികിത്സയില്ല. ഏഷ്യൻ ചാമ്പ്യൻ ട്രോഫി. ഹോക്കിയിൽ പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യ. ഇനി സ്കൂൾ വാർത്തകൾ. സ്നേഹതണൽ പദ്ധതിയുടെ ഭാഗമായി ഗവൺമെൻറ് LP സ്കൂളിൽ അധ്യാപകർ പാറത്തോട് കുട്ടികളോടൊപ്പം അതിജീവനത്തിനുള്ള വിവിധ കലാപരിപാടികൾ ആഘോഷിച്ചു. ഗവൺമെൻറ് LP സ്കൂളിൽ ഡിസംബർ 21-ന് ക്രിസ്മസ് വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.